ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി തന്നെയാണ്. സേമിയം വറുത്ത് റെഡിയാക്കി സെറ്റ് ആയിട്ടുണ്ട്. ടെസി ട്രാവലിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ സേമിയത്തിൻ്റെ ഒരു ബിരിയാണി വെക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരുന്നത്. നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ സെയിം അതേ അമ്മാവൻ്റെ അതേ വീട്ടിലോട്ട് തന്നെയാണ്. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം അവിടെ വന്നിട്ടുള്ളത്. അപ്പം വീട്ടിലോട്ട് നമ്മൾ പോവാണ്. ഇതല്ലേ, ഇത് മെയിൻ റോഡാണ്. അപ്പം മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ വീടാണ്. അപ്പോൾ നമുക്കിന്ന് അവിടെ പോയി നോക്കാം. ഫുഡ് വെക്കുന്നത് കാണിച്ചു തരാം. അവിടുത്തെ ഫുഡ് കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോവാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ ബിരിയാണി അല്ലേ, സേമിയം കൊണ്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പം വെർമിസെല്ലി ബിരിയാണി. അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തൊക്കെ സവാള അല്ലേ, 3 വെർമിസെല്ലി, ആദ്യം 1 കിലോ ഉണ്ടാവും. ഏകദേശം വെർമിസെല്ലി 1 കിലോ വെർമിസെല്ലി, 2 കിലോ കോഴി, 2 കിലോ കോഴി, പിന്നെ ഓയില്, കറാമ്പൂ, പട്ട, പെരിഞ്ജീരകം, പിന്നെ ഈ 3 ഇതിനും ചിക്കനും കൂടി 3 സ്പൂൺ മല്ലിപ്പൊടി. ഇതിപ്പോ നമ്മള് ബിരിയാണി എന്ന് പറഞ്ഞാലും ചിക്കനും സേമിയ ആയതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഒരു കറി പോലെയൊക്കെ ആക്കിയിട്ടാണ് ചെയ്യുക. 3 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി. അപ്പൊ പിന്നെ ഇത് ക്രഷ് ചെയ്തത് കുരുമുളക് 1 സ്പൂൺ. പിന്നെ ഇത് മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഇതിങ്ങനെ ചതക്കുക? ഇത് നമ്മൾ അരച്ചിട്ടൊഴിക്കുക. ഇത് നമ്മൾ ഈ സേമിയ ആയതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ അധികം അടിക്കുന്ന പീസുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല, ഇറച്ചി അല്ലാതെ വേറെ പീസുകൾ. പിന്നെ ക്യാരറ്റ്, തക്കാളി, ഉള്ളി നമ്മൾ വേവിച്ച് തന്നെയാണ് ആഡ് ചെയ്യുക. പിന്നെ വേറെ ഐറ്റംസ് ഉണ്ടോ? മല്ലിച്ചപ്പും നെയ്യൊക്കെ നമ്മൾ ലാസ്റ്റ് ഒഴിക്കുന്നല്ലേ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യുന്ന രീതികളും കൂടി കാണാം. എങ്ങനെയാണ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതായത് മുഖ്യ ആളുകൾ നമ്മൾ ചിലപ്പോൾ ചില ആളുകൾ കഴിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ കഴിച്ചിട്ടുണ്ടാവില്ല, ചില ആളുകൾക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നറിയില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കുന്ന വിധവും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഈ കുക്കറിൽ ആദ്യം സവാള ഇട്ടിട്ടുണ്ടല്ലേ, ഇത് നമ്മള് കുറച്ച് ഓയിലും ഉപ്പും വെള്ളം ഒഴിച്ച് നമ്മളിത് നല്ല പരുവത്തിൽ അടിച്ചെടുക്കുന്നത്, ഒരു ക്രീം പോലെ ആക്കി. കാരണം നമ്മൾ ഈ സേമിയ ബിരിയാണിയിൽ നമ്മൾ അധികം കഷ്ണങ്ങളൊന്നും നമുക്ക് ഇതിൽ കിട്ടൂല. ഇറച്ചിയാണ് ഇതിന് മെയിനുള്ള പീസ്, പിന്നെ സേമിയ. അപ്പൊ നമ്മൾ ഇത് മാത്രമല്ല, ഇതും നമ്മൾ അരച്ചാണ് എടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ച, ഇതും നമ്മൾ അരച്ചെടുക്കും. ഇതിന്റെ കൂടെ നമ്മൾ ഒരു തക്കാളിയും ചേർക്കും അരക്കുമ്പോ. സേമിയ ആയതുകൊണ്ട് തന്നെ അത്രയും സേമിയത്തിന്റെ ആ സ്റ്റെപ്പ് വേറെയാണ്. നമ്മൾ ഒരു വെള്ളം പോലത്തെ രീതിയിലാണ് മസാല ഉണ്ടാക്കുന്നത്. കാരണം ഈ സേമിയ നമ്മൾ പുഴുങ്ങിയെടുക്കുമെങ്കിലും കൂടി അതിനകത്താണ് ദം ചെയ്ത് വെന്ത് വരുന്നത്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഉള്ളി, സവാള ആദ്യം കുക്കറിലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിനുശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത് പേസ്റ്റ് ആക്കാൻ പോവാണല്ലേ. ഇത്രയും വെളുത്തുള്ളി നമ്മൾ ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കുറച്ച് ഒരു 2 കിലോ കോഴിക്ക് വേണ്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ എടുത്തിട്ടുണ്ട്. വെച്ചാല് നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇതിന്റെ ക്രീം നമുക്ക് കൂടുതൽ വേണം. അപ്പോഴേ നമുക്ക് ഈ സേമിയ ഇതിനകത്ത് സേമിയ നമ്മൾ പുഴുങ്ങിയെടുക്കാന്ന് പറഞ്ഞാൽ ഫുൾ വേവിലല്ല എടുക്കുക, ഒരു 60-70% വേവിലേ എടുക്കുള്ളൂ. അപ്പൊ ഈ ക്രീമിലാണ് ആ സേമിയ പൊന്തി വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ കുറച്ച് അളവ് കൂടുതലാണ് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി നമ്മൾ ചേർക്കും. നെക്സ്റ്റ് നമ്മൾ സേമിയം വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കട്ടെ ഇനി, അതിനുശേഷം ബാക്കി. നമ്മുടെ സേമിയം വറുത്ത് റെഡിയാക്കി സെറ്റായിട്ടുണ്ട്. ഇതിപ്പോ നമ്മള് പച്ച സേമിയാണിത്. ഇത് നമ്മള് കുറച്ച് ഓയിൽ വെച്ചിട്ട് അതിന്റെ ചുവന്ന കളറാക്കി വറുത്തെടുത്തിട്ടുണ്ട്. ഗൾഫിലൊക്കെ ആണെങ്കിൽ നമ്മള് മക്രോണി ടൈപ്പ് തന്നെ നമുക്ക് സേമിയ കിട്ടും. അത് നമുക്ക് മക്രോണി പോലെ തന്നെ ഡയറക്റ്റ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് പുഴുങ്ങിയെടുത്താൽ മതി, വറക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന പച്ച പായസം ഒക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന സേമിയാണ്. ഇത് വെറും പച്ചയായിരിക്കും. ഇത് വെള്ളത്തിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് സേമിയാണ്.
ഇത് നമ്മൾ ഈ കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി വറുത്ത് നല്ല സ്ട്രോങ് ആയി വറുത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എല്ലാം ഇത് വറുക്കാതെ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. ഗൾഫിലാണെങ്കിൽ നമുക്ക് വറുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സേമിയം പുഴുങ്ങാനുള്ള വെള്ളം ഇതവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സേമിയ ആകുമ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഉരുളി വെച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിൽ ഓയിലല്ലേ, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു നമ്മൾ ഗ്രാമ്പൂ, പട്ട, ഏലം ഒക്കെ കഴുകിയിട്ട് വെള്ളത്തിൽ ഉപയോഗിക്കുക. കാരണം അതിലുള്ള ആ കെമിക്കലും അല്ലേ ആ മരുന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു 3 ഐറ്റം നമ്മളിപ്പോൾ ആദ്യം ഓയിലിലേക്ക് ഇടാണ്. ഇതിൽ ഏല ഇല്ല കേട്ടോ, പറഞ്ഞത് വെച്ചിട്ട് ഏലക്കായ ഇല്ല. ഗ്രാമ്പൂ, പട്ട, പിന്നെ ജീരകം. അപ്പോൾ അടുത്തത് നമ്മൾ അരച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ. ഇനി നമ്മൾ തക്കാളി ഇതിനകത്ത് അരച്ചിട്ട് തന്നെ ചേർക്കുക. തക്കാളി അരച്ചിട്ടായിരുന്നു അല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്നുകൂടി പറഞ്ഞുതരാം. ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ച് അതിൽ ഗ്രാമ്പൂ, പിന്നെ ജീരകം, പട്ട, പിന്നെ അതിനുശേഷം അരച്ച ഐറ്റം, അതായത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചത് ഒഴിച്ച് ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി കൂടെ അരച്ചൊഴിക്കുന്നുണ്ട്. തക്കാളി നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നില്ല, അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇതിലേക്കുള്ള കുറച്ച്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇത് വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞു വന്ന് പൂർണ്ണമായി വന്ന് നമ്മൾ ഈ അരച്ച തക്കാളിയും കൂടി ചേർക്കുകയാണ്. തക്കാളിയും കൂടി ചേർത്ത്. ഓക്കെ. ഇതിലെ വെള്ളം ഏതാണ്ടൊക്കെ പറ്റി ലെവലായിട്ടുണ്ട്. വളരെ ഈസിയാണ്. ഞാൻ ഈ ചെയ്ത പോലെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ ജ്യൂസായിട്ട് ഉപയോഗിച്ച് തന്നെ ചെയ്താൽ മതി. ഇനി നമ്മൾ ഡയറക്റ്റ് ഇതിനകത്ത് എല്ലാ മസാലകളും ഇതിനോട് വേണ്ട ഇറച്ചിക്ക് വേണ്ട എല്ലാ മസാലകളും നമ്മളിപ്പോൾ ഇതിനകത്ത് ചേർക്കും. ഇതുപോലെ ആകുമ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും എളുപ്പമാണ്. മല്ലിപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി 1/2 സ്പൂൺ എന്ന് പറഞ്ഞാൽ പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പുറകെ നമ്മൾ ക്രഷ് ചെയ്ത കുരുമുളക് ഉണ്ട്. കുരുമുളക് പൊടി ചേർക്കരുത്, കളർ മാറാൻ സാധ്യതയുണ്ട്, കറുത്ത കളർ വരാൻ സാധ്യതയുണ്ട്. 1 സ്പൂണ് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മസാല, ചിക്കൻ മസാല 3 സ്പൂൺ. ഇത് ചെറിയ സ്പൂണാണ്. 3 സ്പൂൺ ചിക്കൻ മസാല. 3 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് 1 സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് 1 സ്പൂൺ ചേർത്ത് ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി വഴറ്റി. ഇതെല്ലാം റെഡിയായി. ഇനി നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും ചിക്കനും നമ്മൾ ഡയറക്റ്റ് രണ്ടും കൂടി ഒരുമിച്ച് ചേർക്കുകയാണ്. 1 കിലോ സേമിയക്കും അതിനും കൂടി നമ്മൾ 6 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി എടുത്തേ 4 അല്ലേ. അപ്പോൾ നമ്മൾ കുക്കറിൽ അടിച്ചു വെച്ച ഉള്ളിയാണ് അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മളത് ചിക്കനും കൂടി ചേർക്കുക. ഇനി ഒന്നിച്ച് നല്ലതായിട്ട് മിക്സ് ആക്കുക അല്ലേ. ഇനി ഇത് ഏകദേശം എത്ര സമയം ഇതിൽ വേവിക്കണം? ഇത് നമ്മൾ ഒന്ന് നന്നായി കോഴി തിളക്കുന്നവരെ വേവിച്ചാൽ മതി. പിന്നെ ഈ കോഴി ഇറച്ചി നമ്മൾ എടുക്കുമ്പോൾ അതിന്റെ നെയ്യൊന്നും ഒഴിവാക്കി കളയരുത്. പരമാവധി അതിന്റെ നെയ്യ് ഒക്കെ ഇതിൽ ചേർക്കുന്നതാണ് ഇതിന് നല്ലത്. നിങ്ങൾ എല്ലാവരും കണ്ട പോലെ മസാലയാക്കി ആദ്യം മുതൽ നിങ്ങൾ ഓരോ സ്റ്റെപ്പായിട്ട് കണ്ടിട്ടുണ്ടാവും. ഓയിൽ ഒഴിച്ച് ആദ്യം മറ്റേ ഗ്രാമ്പും കെട്ടിട്ട് അതിനുശേഷം അരച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അതിനുശേഷം തക്കാളി അരച്ചതിട്ട് പിന്നെ ഉള്ളിയും കോഴിയും പിന്നെ അതിൻ്റെ ഇടയിൽ മസാല ചേർത്തൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി തന്നെയാണ് സേമിയം. അത് പ്രത്യേകം നല്ല ടേസ്റ്റുമാണ് അല്ലേ. മസാല സൂപ്പർ മസാല കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നത് പോലെ ജസ്റ്റ് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്തോ. മസാലയ്ക്ക് തന്നെ ഇപ്പൊ നല്ല ടേസ്റ്റ് ആയി. ഇറച്ചിയും കൂടി വന്ന് അതിന്റെ എല്ലാ നീരും ഇറങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മെയിനായിട്ട് ഇപ്പം പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി കാഴ്ചകളൊക്കെ ഒരുപാട് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. നല്ല അടിപൊളി ലെവൽ ഫുഡുകൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിലും ഉണ്ടാക്കാത്ത അല്ലെങ്കിൽ ഇതുപോലെ കാണിക്കാത്ത നിങ്ങൾ കാഴ്ചയിൽ പുതുമയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ കുറച്ച് ഗ്രാമ്പു, അതുപോലെ ഉപ്പ്, പാകത്തിലുള്ള ഉപ്പ്, പിന്നെ ഇപ്പം ക്യാരറ്റ്, ഈ 3 സാധനം നമ്മളിപ്പോൾ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം കുറച്ച് കറിവേപ്പില അതും നമ്മളിതിൽ ചേർത്ത്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ബീൻസ് അങ്ങനെയുള്ള ഐറ്റംസുകൾ വേണമെങ്കിൽ ചേർക്കാം. അപ്പം മസാല എക്സ്ട്രാ അങ്ങനെ എന്താ വെജിറ്റബിൾ വേണമെങ്കിൽ ചേർക്കാം അല്ലേ. അതുപോലെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്, അതിന് ദോഷമൊന്നുമില്ല.
ഇനി നമ്മളിതാ വെള്ളം തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് ഇനി സേമിയ നമ്മളിട്ട് പുഴുങ്ങി, അതായത് നമ്മൾ ബിരിയാണിക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ചോറ് പുഴുങ്ങി ഇങ്ങനെ അത് കോരി എടുക്കുന്നത്, അതുപോലെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത് അല്ലേ. സേമിയ ഇട്ട് പുഴുങ്ങി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് പുഴുങ്ങി ഒന്ന് സെറ്റായിട്ട് എടുക്കും. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ദമ്മിട് ചെയ്യും അല്ലേ. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് വഴിയായിട്ട് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ പിന്നെയും പറയണം, നിങ്ങൾ എന്തായാലും ജസ്റ്റ് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ഒരു വിഭവമാണത്. അപ്പൊ ഈ സേമിയ വെന്ത് എന്നുള്ളത് ചില ആളുകൾക്ക് ചിലപ്പോൾ അറിയില്ല. സേമിയത്തിന് അങ്ങനെ അറിയുന്നവരുണ്ടോ അറിയാത്തവരുണ്ടോ. നന്നായി വറുത്തതിന് ശേഷം സേമിയ അങ്ങനെ ഒരു കടിക്കുന്ന പരുവാണെങ്കിൽ കഴിയണം. കടിക്കുന്ന പരുവാണെങ്കിൽ എടുക്കരുത്. ഓക്കെ. ആ കടിക്കുന്ന നമ്മൾ ആ സേമിയത്തിന്റെ കടി അങ്ങ് ഒഴിവാക്കി കിട്ടണം അല്ലേ. അപ്പോൾ സേമിയ അങ്ങനെ അറിയാത്തവർ, വേവിന്റെ കണക്ക് കൃത്യമായിട്ട് അറിയാത്തവർ ഇതേപോലെ നമ്മൾ സേമിയ വറുത്ത സേമിയാണ്, ആ ഒരു നമ്മളെ ഇപ്പം അരിയൊക്കെ അറിയാലോ നമുക്ക് ചോറൊക്കെ വെക്കുന്നത്, എന്നിട്ട് ആ കടി അങ്ങ് ഒഴിവാക്കി കിട്ടണം. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അപ്പം നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് ഇനി അടുത്ത് നമ്മൾ മല്ലിച്ചപ്പ്, സേമിയ റെഡിയാണ്. നമ്മളെ സേമിയ റെഡി ആയിട്ടുണ്ട്. ഇവിടെ സേമിയല്ലേ ഊറ്റി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ ഇതിലേക്ക് ഇടുവാണ്. ഇനി നമ്മളിത് മിക്സ് ആക്കി ചെയ്യുക. സാധാരണ പോലെ ദം ഇടുകയല്ല, ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്യും നന്നായിട്ട്. ആ ഇറച്ചിയുടെ ആ മസാലയും ഈ സേമിയയും കൂടി നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മൾ മിക്സ് ആക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് ദമ്മിടണം അല്ലെ. ദമ്മിടാൻ പോവാണ്. നമ്മൾ ആ കനലൊക്കെ അവിടെ നിന്ന് അടിയുന്ന തീയൊക്കെ മാറ്റി മുകളിൽ നമ്മൾ ഇതേപോലെ കുറച്ച് തീയിട്ട് നമ്മൾ ദമ്മിടും. അപ്പൊ ദമ്മിട്ട് ഇനി നമുക്ക് പൊട്ടിക്കുമ്പോ കാണാം എങ്ങനെയാണ്. നമ്മൾ ദമ്മ് പൊട്ടിച്ച് നോക്കുകയാണ്. സംഭവം സെറ്റായല്ലോ അല്ലേ. കണ്ടീഷനായി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട്. എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെ. അപ്പോൾ നമ്മളിതാ ബിരിയാണിയൊക്കെ റെഡിയാണ്, സേമിയ ബിരിയാണി. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം എനിക്ക് വായിൽ നല്ല കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടേസ്റ്റിങ് നമുക്ക് അങ്ങ് കഴിക്കാം. നല്ല ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അടിപൊളി ബിരിയാണിയാണ് അല്ലേ. കണ്ടാ നല്ല സൂപ്പർ ടേസ്റ്റ്. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പോലെ വെന്തിരിക്കണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ഒരിക്കലും സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ സേമിയയും കൊണ്ട് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാല് സേമിയല്ലേ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എത്രത്തോളം സേമിയത്തിൽ ബിരിയാണി ഉണ്ടാക്കി എത്രത്തോളം നന്നാവും എന്നുള്ളൊരു ചിന്ത എനിക്ക് ഫസ്റ്റ് ഇങ്ങനെ സേമിയ ബിരിയാണി പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാനില്ല, പൊളി സാധനമാണ്, അടിപൊളി സാധനമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, മറക്കാതെ ട്രൈ ചെയ്യണം. വെടിക്കെട്ടാണ്, കാരണം നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഈ ഒരു സേമിയ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ, അത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ധാരണയും മാറും. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. പ്രത്യേകിച്ച് കഴിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറയാണ്ട് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വിഭവങ്ങൾ വരുന്നതാണ് അല്ലേ, വെറൈറ്റികൾ ഒരുപാട്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ കാരണവർക്ക് ഒരുപാട് വെറൈറ്റി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. കാരണം നമ്മളൊക്കെ പഠിച്ചതൊക്കെ ഇവരൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. അതുപോലെ ഇതുപോലെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. ഇന്നത്തെ ബിരിയാണി, ഈ സേമിയ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ വയറ് ഫുള്ളാണ്, നല്ല അടിപൊളി രസമായിരുന്നു. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ കാണുന്നവർ ട്രൈ ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതായത് നല്ല നല്ല കാഴ്ചകളോട് നമുക്ക് ഇനിയും കാണാം അല്ലേ. അപ്പൊ ഇതേപോലെ നല്ലൊരു വീഡിയോ കാണുക. അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ ബൈ.